ഹായ് ഫ്രണ്ട്സ്, നമുക്കിനി അടുത്ത് പഠിക്കേണ്ട ചാപ്റ്റർ ഡുവൽ നേച്ചർ ഓഫ് മാറ്റർ. നമ്മൾ സെക്കൻഡ് ടെക്സ്റ്റിലെ അടുത്ത ചാപ്റ്ററാണ് ഡുവൽ നേച്ചർ ഓഫ് മാറ്റർ. നമ്മൾ ഡുവൽ നേച്ചർ ഓഫ് ലൈറ്റ് പഠിച്ചു, അതാണ് റേ ഓപ്റ്റിക്സും വേവ് ഓപ്റ്റിക്സും പഠിച്ചു. അടുത്ത് പഠിക്കാൻ പോകുന്നത് മാറ്ററാണ്. മാറ്ററിൻ്റെ ഡുവൽ നേച്ചർ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അത് ആദ്യം പഠിക്കേണ്ട ടേം എന്ന് പറഞ്ഞാൽ എന്താണ് വർക്ക് ഫംഗ്ഷൻ. എന്താണ് വർക്ക് ഫംഗ്ഷൻ? അപ്പോൾ നോക്കിയേ, വർക്ക് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഡെഫിനേഷനൊക്കെ സിമ്പിളാണ്, നമ്മൾ കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു ആറ്റം എടുത്തു, ഒരു ആറ്റം എന്താ ഒരു ആറ്റം എടുക്കുന്നു. അതിനകത്ത് ഇലക്ട്രോൺ ഉണ്ട്, പ്രോട്ടോൺ ഉണ്ട്, നമുക്കറിയാം. ഇലക്ട്രോണിൻ്റെ കേസാണ് പറയുന്നത്. ഇലക്ട്രോൺ സർക്കിളാ ഭാഗത്തിങ്ങനെ മൂവ് ചെയ്തിരിക്കുകയാണ്. ഈ ഇലക്ട്രോണിന് നമ്മുടെ ആറ്റത്തിൻ്റെ സർഫസിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കില്ല. നമ്മൾ കൂടുതൽ പറയുന്നത് മെറ്റൽസ് ആണ് പറയുന്നത്, മെറ്റൽ ആറ്റമാണ് കൂടുതലും പറയുന്നത്. അപ്പോൾ ഇവിടെ മെറ്റൽ സർഫസിൽ നിന്ന് ഒരു ഇലക്ട്രോണിന് പുറത്തു വരാൻ സാധിക്കുന്നില്ല. എന്താ റീസൺ എന്ന് പറഞ്ഞു ഓക്കെ. ഇപ്പം ഒരു ഇലക്ട്രോൺ ഇവിടെ നിൽക്കുന്നു, ഇത് കറങ്ങി പുറത്ത് വന്നു വിചാരിക്കുക. ഒരു ഇലക്ട്രോൺ എന്ത് ചെയ്തു? ജസ്റ്റ് പുറത്തു വന്നു. ഒരു ഇലക്ട്രോൺ ആണ്, കറങ്ങി ജസ്റ്റ് എന്ത് ചെയ്തു? പുറത്തു വന്നു വിചാരിക്കുക. ഇലക്ട്രോൺ പുറത്തു വന്നു. ഒരു ഇലക്ട്രോൺ നഷ്ടപ്പെട്ടാൽ മെറ്റൽ എന്തായിട്ട് മാറൂടെ? കെമിസ്ട്രി എന്താ പഠിക്കുന്നത്? ഒരു ഇലക്ട്രോൺ ലോസ് ചെയ്യുകയാണെങ്കിൽ ഉടനെ ആ മെറ്റൽ എന്തായിട്ട് മാറും? ആറ്റം പോസിറ്റീവായിട്ട് മാറും. ആറ്റം എന്തായിട്ട് മാറി? പോസിറ്റീവായി മാറുന്നു. ഈ പോസിറ്റീവിന്റെ പ്രത്യേകത എന്താ? പോസിറ്റീവ് നെഗറ്റീവിനെ അട്രാക്ട് ചെയ്യും. അപ്പൊ നോക്ക്, ഒരു ഇലക്ട്രോൺ പുറത്ത് പോയ ഉടനെ തന്നെ ആറ്റം എന്തായി? പോസിറ്റീവായി. ഈ പോസിറ്റീവ് ഈ നെഗറ്റീവ്, ഏത് നെഗറ്റീവാ? പുറത്തു പോയ ഇലക്ട്രോൺ എന്ത് ചെയ്യും? തിരിച്ചു പിടിക്കുന്നു. അപ്പൊ അവിടെ ഒരു ഫോഴ്സ് നിലനിൽക്കുകയാണ്. ആ ഫോഴ്സിനെ ഓവർകം ചെയ്യണമെങ്കിൽ നമുക്ക് എനർജി ആവശ്യമാണ്. നമുക്ക് എന്താവശ്യമാണ്? എനർജി ആവശ്യമാണ്. ആ എനർജിയെ പറഞ്ഞ പേരാണ് വർക്ക് ഫംഗ്ഷൻ. അപ്പം വർക്ക് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് ദ മിനിമം എനർജി റിക്വയർഡ് ബൈ ആൻ ഇലക്ട്രോൺ ടു എസ്കേപ്പ് ഫ്രം മെറ്റൽ സർഫസ്. ഒരു മെറ്റൽ സർഫസിൽ നിന്ന് ഒരു ഇലക്ട്രോണിന് പുറത്തു പോകാൻ ആവശ്യമായ മിനിമം എനർജി, ആ എനർജിയെ പറഞ്ഞ പേരാണ് വർക്ക് ഫംഗ്ഷൻ എന്ന് പറയും. എന്തിനാ മിനിമം എനർജി ആവശ്യം എന്ന് പറഞ്ഞാൽ, ഒരു ഇലക്ട്രോൺ ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ തന്നെ ആ മെറ്റൽ സർഫസ് പോസിറ്റീവ് ആവുകയും ഈ പോസിറ്റീവ് എന്ത് ചെയ്യും? നെഗറ്റീവിനെ തിരിച്ചു പിടിക്കും. ആ നെഗറ്റീവ് എന്ത് ചെയ്യുന്നു? തിരിച്ചു പിടിക്കുന്നു. അപ്പോൾ അവിടെ എപ്പോഴും ആ പോസിറ്റീവിനും നെഗറ്റീവ് ഇടയ്ക്ക് ബോണ്ടിങ് കിടക്കുകയാണ്. ആ ബോണ്ടിങ് ഒരു അട്രാക്റ്റീവ് ഫോഴ്സ് കിടക്കുകയാണ്. അതിനെ ബ്രേക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? എനർജി വേണം. അതിനെ ബ്രേക്ക് ചെയ്യാൻ ആവശ്യമായ മിനിമം എനർജി പറഞ്ഞ പേരാണ് വർക്ക് ഫംഗ്ഷൻ. അപ്പോൾ ഒരു ഇലക്ട്രോണിന് മെറ്റൽ സർഫസിൽ നിന്ന് പുറത്തു പോകാൻ ആവശ്യമായ മിനിമം എനർജി പറഞ്ഞ പേരാണ് വർക്ക് ഫംഗ്ഷൻ. റെപ്രസെൻറ്റേഷൻ എന്താണ്? 5-0 കൊണ്ട് റെപ്രസെന്റ് ചെയ്യും. 5-0. ഇത് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് എനർജി ആണെങ്കിൽ ജൂൾ അല്ല പറയുന്നത്, നമ്മൾ ഇലക്ട്രോൺ വോൾട്ടിലാണ് എക്സ്പ്രസ് ചെയ്യുന്നത്. എങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്നത്? ഇലക്ട്രോൺ വോൾട്ട് ആണ് വർക്ക് ഫംഗ്ഷന്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ. അതിൽ ഏറ്റവും നമ്മൾ മെറ്റൽസ് എടുക്കുകയാണെങ്കിൽ പ്ലാറ്റിനത്തിനാണ് വർക്ക് ഫംഗ്ഷൻ ഏറ്റവും കൂടുതൽ, മാക്സിമം 5.65 ഇലക്ട്രോൺ വോൾട്ട്. സീസിയത്തിനാണ് ഏറ്റവും കുറവ്, 2.14 ഇലക്ട്രോൺ വോൾട്ട്. ഇവിടെ എന്താണ് മാക്സിമം, ഇവിടെ എന്താണ് മിനിമം. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ ഇത്രയാണ് വർക്ക് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ. ഇനി ഞാൻ പറഞ്ഞു ഇലക്ട്രോൺ പുറത്തു വരുന്നു, എനർജി കൊടുത്താൽ എന്ത് ചെയ്യും? ഇലക്ട്രോൺ പുറത്തു വരും. അങ്ങനെ ഇലക്ട്രോൺ പുറത്തു വരുന്ന പ്രോസസ് എന്ന് പറയുന്ന പേരാണ് ഇലക്ട്രോൺ എമിഷൻ. ഇലക്ട്രോൺ എമിഷൻ. അപ്പൊ എന്താ ഇലക്ട്രോൺ എമിഷൻ എന്ന് പറഞ്ഞ പേരുണ്ട്? ഇലക്ട്രോൺ എമിഷൻ. ഒരു ഇലക്ട്രോൺ നമ്മളെ മെറ്റൽ സർഫസിൽ നിന്ന് പുറത്തു വരുന്നു, ആ പ്രോസസ് പറഞ്ഞ പേരാണ് ഇലക്ട്രോൺ എമിഷൻ എന്ന് പറയും. ഇനി ഏതൊക്കെ തരം ഇലക്ട്രോൺ എമിഷൻ ഉണ്ട്? ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ തെർമയോണിക് എമിഷൻ. തെർമയോണിക് എമിഷൻ പേരിൽ തന്നെ ഉണ്ട്, തെർമയോണിക് എമിഷൻ. എന്താ മീനിങ്? എന്താ തെർമോ മീനിങ്? എന്താ? ടെമ്പറേച്ചർ അല്ലേ, അതായത് ഹീറ്റ് അല്ലേ. അതായത് ഒരു മെറ്റൽ സർഫസ് നമ്മൾ എന്ത് ചെയ്യുന്നു? ഹീറ്റ് ചെയ്യുന്നു. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മളെ ഇലക്ട്രോണിന് ആവശ്യമായ ഹീറ്റ് എനർജി നമ്മൾ ഈ ഹീറ്റിൽ നിന്ന് വലിച്ചെടുത്തിട്ട് ഇലക്ട്രോൺ പുറത്തു പോകുന്നു. നമ്മൾ മെറ്റൽ സർഫസ് ഹീറ്റ് ചെയ്യുന്നു. ഹീറ്റ് ചെയ്യുമ്പോൾ ഇലക്ട്രോൺ ആവശ്യമായ എനർജി വലിച്ചെടുത്ത് അബ്സോർബ് ചെയ്തിട്ട് എന്ത് ചെയ്യും? ആ ഇലക്ട്രോൺ പുറത്തു പോകുന്നു. അതിനെ പറഞ്ഞ പേരാണ് തെർമയോണിക് എമിഷൻ എന്ന് പറയും. ജസ്റ്റ് ഹീറ്റ് ചെയ്താൽ മാത്രം മതി, തെർമയോണിക് എമിഷൻ. എന്തുകൊണ്ട് അയോണിക് എന്ന് പറയുന്നു? ഇലക്ട്രോൺസ് പുറത്തു പോകുന്നത് അയോൺസ് ആയിട്ടാണ് പുറത്തു പോകുന്നത്. ഓക്കെ, അവിടെയാണ് അയോണിക് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഫീൽഡ് എമിഷൻ. ഫീൽഡ് എമിഷൻ ഓർ കോൾഡ് കാഥോഡ് എമിഷൻ. കോൾഡ് കാഥോഡ് എമിഷൻ. ഫീൽഡ് എമിഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മെറ്റൽ സർഫസിന് ഹൈ ഇന്റൻസിറ്റി ഉള്ള ഹൈ സ്ട്രെങ്തിൽ ഇലക്ട്രിക് ഫീൽഡ് അപ്ലൈ, ഏകദേശം
10⁸ വോൾട്ട്/മീറ്ററിൽ എന്ത് ചെയ്യുന്നു? ഇലക്ട്രിസിറ്റി ഇലക്ട്രിക് ഫീൽഡ് അപ്ലൈ ചെയ്യുന്നു. എന്താ ഇലക്ട്രിക് ഫീൽഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് ഫീൽഡ് എന്ത് പ്രൊഡ്യൂസ് ചെയ്യും? ഹ്യൂജ് എമൗണ്ട് ഓഫ് ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. ഈ ഹീറ്റിൽ നമ്മുടെ ഇലക്ട്രോണിന് പുറത്തു പോകാൻ ആവശ്യമായ ഹീറ്റ് എത്രയാണോ അത് വലിച്ചെടുത്തിട്ട് എന്ത് ചെയ്യും? അത് പുറത്തു പോകും. അതിനപ്പുറത്തെ പേരാണ് ഫീൽഡ് എമിഷൻ. ഈ പ്രോസസ് നടക്കുന്നത് കാഥോഡ് ട്യൂബിലായതുകൊണ്ടാണ് കോൾഡ് കാഥോഡ് എമിഷൻ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ എന്താ ഫീൽഡ് എമിഷൻ എന്ന് പറഞ്ഞാൽ ഹൈ ഇന്റൻസിറ്റിയുള്ള ഇലക്ട്രിക് ഫീൽഡ് എന്ത് ചെയ്യുന്നു? അപ്ലൈ ചെയ്യുന്നു. അത്രേ ഉള്ളൂ. മൂന്നാമത്തെ ഫോട്ടോ എമിഷൻ. ഈ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ ആണ്. ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ വിളിച്ചോ. ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഫോട്ടോൺ വന്ന് പതിക്കുന്നു. എന്താ ഫോട്ടോൺ എന്ന് പറഞ്ഞാൽ എനർജി ഉള്ള റേഡിയേഷൻസ്. എക്സാമ്പിൾ എക്സ്റേക്ക് എന്തുണ്ട്? എനർജി ഉണ്ട്. UV റേ എനർജി ഉണ്ട്. IR എനർജി ഉണ്ട്. അപ്പം ഒരു മെറ്റൽ സർഫസിൽ ഒരു റേഡിയേഷൻ വന്ന് പതിക്കുന്നു. അപ്പോൾ ഈ റേഡിയേഷൻ എനർജി ഉണ്ട്. വന്ന് പതിക്കുമ്പോൾ ആ എനർജി ആർക്ക് കൊടുക്കും? നമ്മളെ ഇലക്ട്രോൺസ് കൊടുക്കുന്നു. ഇലക്ട്രോൺ ആ എനർജി അബ്സോർബ് ചെയ്തുകൊണ്ട് പുറത്തോട്ട് പോകുന്നു. അതാണ് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എന്ന് പറഞ്ഞത്. ഓക്കെ, അത് ഡീറ്റെയിൽ പഠിക്കാറുണ്ട്. ഈ ചേട്ടൻ്റെ ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ള ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ആണ്. അടുത്ത് പഠിക്കാറുണ്ട്. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എന്ന് പറഞ്ഞാൽ ഒരു മെറ്റൽ സർഫസിൽ ഒരു ഫോട്ടോൺ വന്ന് പതിക്കുന്നു. ഫോട്ടോൺ എനർജി ഉണ്ട്. ഫോട്ടോ വന്ന് പതിക്കുമ്പോൾ ആ എനർജി ആർക്ക് കൊടുത്തു? അവിടെ കൊളിഷൻ നടക്കുകയാണ് എന്ന് പറഞ്ഞ മീനിങ് എന്താ? ആ എനർജി ആർക്ക് കൊടുക്കുന്നു? നമ്മുടെ ഇലക്ട്രോണിന് കൊടുക്കുന്നു. ഇലക്ട്രോൺ ആ എനർജി അബ്സോർബ് ചെയ്തുകൊണ്ട് പുറത്തു പോകുന്നു. അതിനെ പറഞ്ഞ മീനാണ് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എന്ന് പറയും. അങ്ങനെ 3 തരം ഇലക്ട്രോൺ എമിഷനാണ് ഉള്ളത്. അപ്പോൾ ജസ്റ്റ് 3 മനസ്സിലാക്കുക. എന്താണ് വർക്ക് ഫംഗ്ഷൻ മനസ്സിലാക്കുക, യൂണിറ്റ് മാക്സിമം മിനിമം ആർക്ക് മനസ്സിലാക്കുക, ഇലക്ട്രോൺ എമിഷൻ എത്ര ടൈപ്പ് ഉണ്ടെന്ന് മാത്രം ജസ്റ്റ് അറിഞ്ഞിരിക്കുക. എല്ലാം 1 മാർക്ക് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് അറിഞ്ഞിരുന്നാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. 1 മാർക്ക് ക്വസ്റ്റ്യൻ മാത്രം. ഓക്കെ അല്ലേടെ? ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോകുന്നത് ഇതാണ് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ആണ് അടുത്ത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ളത്. അതാണ് ഈ ടോപ്പിക്. ഈ ചാപ്റ്ററിന്റെ ഒരു 75% അത് തന്നെയാണ്. ഓക്കെ, നമ്മുടെ അടുത്ത ഏറ്റവും വലിയ ടോപ്പിക്കാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. എന്താണ് ഈ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ? അതായത് ചില മെറ്റൽസിൽ എക്സാമ്പിളായിട്ട് ആദ്യത്തെ 2 ഗ്രൂപ്പ് ആൽക്കലി മെറ്റൽസും ആൽക്കലി എർത്ത് മെറ്റൽസ് മെയിനായിട്ട് ആ 2 ഗ്രൂപ്പാണ്. അതിൽ ചില എലമെന്റ്സ് ആണ് സോഡിയം, പൊട്ടാസ്യം, അതുപോലെ തന്നെ സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം എടുക്കാം. അതുപോലത്തെ എലമെന്റ്സിലൊക്കെ ആണെങ്കിൽ ഈ ഇലക്ട്രോമാഗ്നറ്റിക് വേവ് ഒന്ന് പതിക്കുമ്പോൾ, ഇലക്ട്രോ വേവ് എന്ന് പറഞ്ഞാൽ സ്പെക്ട്രം അറിയാമല്ലോ. ഈവൻ ലൈറ്റ് ആയാൽ പോലും ലൈറ്റ്, UV റേ, എക്സ്റേ, അതുപോലെ ഗാമ റേ, അതുപോലെ IR റേഡിയേഷൻ, അതുപോലെ റേഡിയേഷൻസ് വന്ന് പതിക്കുമ്പോൾ പതിച്ച ഉടനെ തന്നെ ഇലക്ട്രോൺ എമിറ്റ് ചെയ്യുന്നു. ഈ പ്രോസസ് പറഞ്ഞ പേരാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. അപ്പൊ എന്താണ്? ഇറ്റ് ഇസ് ദ ഇൻസ്റ്റന്റേനിയസ് എമിഷൻ ഓഫ് ഇലക്ട്രോൺ ഓർ ഇജെക്ഷൻ ഓഫ് ഇലക്ട്രോൺ. എന്ത് ചെയ്യുന്നു? ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് ഇലക്ട്രോൺ എമിറ്റ് ചെയ്യുന്നു. എപ്പോഴാണ്? വെൻ ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻസ്, എക്സ്റേയും IR റേഡിയേഷനെയും UV റേസിനെ പോലുള്ള ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻസ് വന്ന് പതിക്കുമ്പോൾ തന്നെ പതിച്ച ആ നിമിഷത്തിൽ തന്നെ ആ മൊമെന്റിൽ തന്നെ എന്ത് ചെയ്യുന്നു? ഇലക്ട്രോൺ എമിറ്റ് ചെയ്യുന്നു. ആ പ്രോസസ് പറഞ്ഞ പേരാണ്, അല്ലെങ്കിൽ ആ ഫിനോമിനെ പറഞ്ഞ പേരാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഇത് ആദ്യമായി പ്രപ്പോസ് ചെയ്തത് ഹെഡ്സ് ആണ്. അത് പ്രപ്പോസ് ആരാണ്? ഹെഡ്സ് ആണ് പ്രപ്പോസ് ചെയ്യുന്നത്. ഇനി അങ്ങനെ ആരാണോ ഇലക്ട്രോണെ എമിറ്റ് ചെയ്യുന്നത് ആ മെറ്റൽസിനെ പറഞ്ഞ പേരാണ് ഫോട്ടോ സെൻസിറ്റീവ് മെറ്റൽസ്. മെയിൻ ആയിട്ട് ഫസ്റ്റ് 2 ഗ്രൂപ്പാണ്. ഓക്കെ, അത് ഫസ്റ്റ് 2 ഗ്രൂപ്പ് പറഞ്ഞാൽ ഹൈഡ്രജൻ ഇല്ല, ലാസ്റ്റ് വരുന്ന 2 ആൾക്കാരും ഇല്ല. 2 ഗ്രൂപ്പിൽ അവസ്ഥ വരുന്ന റേഡിയോ ആക്റ്റീവ് എലമെന്റ്സാണ് വരുന്നത്. അത് 2ഉം ഇല്ല. ബാക്കിയുള്ള എലമെന്റ്സ് ആണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അവിടെ സോഡിയം വരും, പൊട്ടാസ്യം വരും, കാൽസ്യം വരും, മഗ്നീഷ്യം വരും. ഇതൊക്കെ എന്തിന് എക്സാമ്പിൾ ആണ്? ലിഥിയം വരും. ഇതൊക്കെ എന്തിന് എക്സാമ്പിൾ ആണ്? ഫോട്ടോ സെൻസിറ്റീവ് മെറ്റൽസിന് എക്സാമ്പിൾ ആണ്. എന്താ ഫോട്ടോ സെൻസിറ്റീവ് മെറ്റൽസ് എന്ന് പറഞ്ഞാൽ? ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻസ് വന്ന് പതിക്കുമ്പോൾ ഏത് മെറ്റൽസ് ആണോ ഇലക്ട്രോൺ എമിറ്റ് ചെയ്യുന്നത് ആ മെറ്റൽസിനെ പറഞ്ഞ പേരാണ് ഫോട്ടോ സെൻസിറ്റീവ് മെറ്റൽസ്. ആദ്യത്തെ 2 ഗ്രൂപ്പ് എലമെന്റ്സ് ഓർത്തിരുന്നാൽ മാത്രം മതി. ഇനി അങ്ങനെ ഇലക്ട്രോൺ മൂവ് ചെയ്താലേ, ഇലക്ട്രോണിന്റെ ഫ്ലോ ഉണ്ടായാൽ അവിടെ എന്തുണ്ടാവും? ഒരു കറണ്ട് ഉണ്ടാവും. ആ കറണ്ട് പറഞ്ഞ പേരാണ് ഫോട്ടോ കറണ്ട്. ആ കറണ്ട് എന്ന് പറയും ഫോട്ടോ കറണ്ട് എന്ന് പറയും. കാരണം ഇലക്ട്രോണിന്റെ ഫ്ലോ ആണല്ലോ. ഇലക്ട്രോൺ എങ്ങോട്ടാണോ ഫ്ലോ ചെയ്യുന്നത് അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യും ആണല്ലോ, കറണ്ട് ഫ്ലോ ചെയ്യും. അപ്പോൾ അവിടെ കറണ്ട് ഉണ്ടാവുന്നത്, അതാണ് ഫോട്ടോ കറണ്ട് എന്ന് പറഞ്ഞത്. ഓക്കെ, ഇനി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത് ഹാൾവാക്കും ലെനാർഡുമാണ് പഠിക്കുന്ന ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ആ എക്സ്പെരിമെന്റ് ആണ് ഹാൾവാക്ക് ലെനാർഡ് എക്സ്പെരിമെന്റ്. അതായത് ഹെഡ്സിന്റെ ഗൈഡൻസിൽ ഇവർ 2 പേരാണ് എക്സ്പെരിമെന്റ് നടത്തുന്നത്. അപ്പോൾ അതിന്റെ ആ എക്സ്പെരിമെന്റ് സെറ്റപ്പ് ആണ് ഇതിൽ കാണിച്ചുള്ളത്. ഓക്കെ, നമ്മൾ ഇത് എക്സ്പെരിമെന്റ് ഫുൾ സെറ്റപ്പ് നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ ഫിഗർ കണ്ടാൽ
ഏത് എക്സ്പെരിമെന്റ് മനസ്സിലാക്കുക, അതാണ് വേണ്ടത്. ഇതിന്റെ മെയിൻ പോയിന്റ്സ് ഉണ്ട്, കൺക്ലൂഷൻസും ഒബ്സർവേഷൻസും കൺക്ലൂഷൻസ് ആണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് ആദ്യം പറയാം. നോക്കിക്കേ, മെയിനായിട്ട് ഒരു ഗ്ലാസ് ട്യൂബാണ്, ഒരു ഇവാക്വേറ്റഡ് ഗ്ലാസ് ട്യൂബാണ്, എയറൊന്നുമില്ല അകത്ത്. അല്ല, ഒരെൻഡിൽ ഒരു ഗ്ലാസ് വിൻഡോ ഉണ്ട്. ഇത് കോട്ട്സ് ആണ്. ഒരു എൻഡിൽ എന്തുണ്ട്? ഒരു ഗ്ലാസ് വിൻഡോ ഉണ്ട്. ഇത് ഏത് മെറ്റീരിയലാണ്? കോട്ട്സ് എന്ന മെറ്റീരിയലാണ്. ഒരു ഗ്ലാസ് വിൻഡോ ഉണ്ട്. ഈ വിൻഡോ വഴി മാത്രമേ റേഡിയേഷൻസിനകത്ത് വരാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ മെയിൻ പാർട്ട് ഇവാക്വേറ്റഡ് ഗ്ലാസ് ട്യൂബാണ്. അതിൽ ഒരു സൈഡിൽ എന്തുണ്ട്? ഒരു ഗ്ലാസ് വിൻഡോ ഉണ്ട്. ഇനി നമുക്കവിടെ 2 ഇലക്ട്രോഡ്സ് ഉണ്ട്. 2 ഇലക്ട്രോഡ്സ് ആണ്. 2 ഇലക്ട്രോഡ്സ്. ഒന്ന് കാഥോഡ്, മറ്റൊന്ന് ആനോഡ്. ഒന്ന് കാഥോഡും മറ്റൊന്ന് ആനോഡും. അപ്പം നോക്ക്, ഇത് കാഥോഡിന് നമ്മൾ പറഞ്ഞ പേര് എമിറ്റർ എന്നും പറയും. കാഥോഡ് എന്തും പറയും? എമിറ്റർ എന്നും പറയും. കാരണം ഈ കാഥോഡ് എന്ന് പറഞ്ഞാൽ ഒരു ഫോട്ടോ സെൻസിറ്റീവ് പ്ലേറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ മെറ്റൽ ആയിരിക്കും, ഫോട്ടോ സെൻസിറ്റീവ് മെറ്റൽ. ഇതിൽ റേഡിയേഷൻ വന്ന് പതിച്ചാൽ എന്ത് എമിറ്റ് ചെയ്യും? ഇലക്ട്രോൺ എമിറ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഇതിനെ എന്ത് പറയുന്നത്? ഈ കാഥോഡിന് നമ്മൾ എന്തും പറയുന്നുണ്ട്? കാഥോഡിനെ നമ്മൾ എമിറ്റർ എന്നും പറയും. എന്തെന്നും പറയും? എമിറ്റർ എന്നും പറയും. കാരണം ഇത് എന്ത് എമിറ്റ് ചെയ്യുന്നു? ഇലക്ട്രോൺ എമിറ്റ് ചെയ്യുന്നു. ഇത് ആനോഡാണ്. ആനോഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ആനോഡ് ഈ കാഥോഡ് എമിറ്റ് ചെയ്യുന്ന ഇലക്ട്രോൺസിനെ കളക്ട് ചെയ്യുന്നു. അതുകൊണ്ട് ആനോഡ് നമ്മൾ എന്ത് പറയും? കളക്ടർ എന്നും പറയും. അപ്പൊ ആനോഡ് എന്താ ചെയ്യുന്നത്? ഈ കാഥോഡ് എമിറ്റ് ചെയ്യുന്ന ഇലക്ട്രോൺസിനെ ആനോഡ് എന്ത് ചെയ്യുന്നു? കളക്ട് ചെയ്യുന്നു, അബ്സോർബ് ചെയ്യുന്നു, കളക്ട് ചെയ്യുന്നു. അതുകൊണ്ട് എന്ത് പറയുന്നത്? കളക്ടർ എന്നും പറയും. അപ്പൊ 2 ഇലക്ട്രോഡ്സ് ഉണ്ട്. ഒന്ന് കാഥോഡ്, അല്ലെങ്കിൽ എന്താണ്? എമിറ്റർ. ഇതെന്താണ്? ഒരു ഫോട്ടോ സെൻസിറ്റീവ് മെറ്റലാണ്. ഇപ്പുറത്ത് എന്താണ്? ഇതൊരു ആനോഡ് അല്ലെങ്കിൽ എന്താണ്? കളക്ടർ. ഓക്കെ, ഇതെന്ത് ചെയ്യുന്നു? കാഥോഡ് എമിറ്റ് ചെയ്യുന്ന ഇലക്ട്രോൺസിനെ കളക്ട് ചെയ്യുന്നു. ഓക്കെ അല്ലേടേ? ഇനി നമ്മൾ ഈ ആനോഡിനാണ് പൊട്ടൻഷ്യൽ ഡിഫറൻസ് അപ്ലൈ ചെയ്യുന്നത്. ഈ രണ്ടുപേർക്കും പൊട്ടൻഷ്യൽ ഡിഫറൻസ് അപ്ലൈ ചെയ്യും. നമ്മൾ ആനോഡിന് ആദ്യം പോസിറ്റീവ് പൊട്ടൻഷ്യൽ കൊടുക്കും, പിന്നെ എന്ത് കൊടുക്കും? നെഗറ്റീവ് പൊട്ടൻഷ്യൽ കൊടുക്കും. അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ മനസ്സിലാവും നമുക്ക്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇവിടുന്ന് ഒരു റേഡിയേഷൻ, ഇത് സോഴ്സ് ആണ്, ഒരു റേഡിയേഷൻ വന്ന് പതിക്കുന്നു. അപ്പോൾ എന്തുണ്ടാവും? ഒരു ഇലക്ട്രോൺ ഇവിടെ നിന്ന് എമിറ്റ് ചെയ്യും. ആ ഇലക്ട്രോൺ കാഥോഡിൽ നിന്ന് ആനോഡിൽ എത്തുമ്പോഴാണ് എന്ത് കാണിക്കുന്നത്? ഒരു കറണ്ട് കാണിക്കുന്നത്. അപ്പോൾ കറണ്ട് പ്രസൻസ്, കറണ്ട് അളവ് അറിയണ്ടേ? അതിനുവേണ്ടി കറണ്ട് മെഷർ ചെയ്യാൻ വേണ്ടി ഒരു അമീറ്റർ ഉണ്ട്. വളരെ ചെറിയ കറണ്ട് ആയതുകൊണ്ടാണ് മൈക്രോ അമീറ്റർ ഉപയോഗിക്കുന്നത്. മൈക്രോ അമീറ്റർ അല്ലെങ്കിൽ നമ്മൾ മില്ലി അമീറ്റർ ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. കറണ്ട് അത്രയും ചെറുതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ കറണ്ട് മെഷർ ചെയ്യാൻ വേണ്ടി ഒരു മൈക്രോ അമീറ്റർ ഉണ്ട്. ഇനി ഇവിടുത്തെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് മെഷർ ചെയ്യാൻ വേണ്ടി, അതായത് കാഥോഡിനും ആനോഡിനും ഇടയ്ക്കുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് മെഷർ ചെയ്യാൻ വേണ്ടി എന്തുണ്ട്? ഒരു വോൾട്ട് മീറ്റർ ഉണ്ട്. എന്തുണ്ട്? ഒരു വോൾട്ട് മീറ്റർ. ഇതൊരു ബാറ്ററി ഉള്ളത് ഇവിടെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയാണ്. ഇത് പൊട്ടൻഷ്യൽ ഡിഫറൻസ് മെഷർ ചെയ്യാൻ വേണ്ടി ഒരു കുഞ്ഞ് സെല്ല് കണക്ട് ചെയ്ത് എന്തിനു വേണ്ടിയാ? ഇവിടെ രണ്ടിടത്ത് എന്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയാ? ഒരു ചെറിയൊരു പൊട്ടൻഷ്യൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയാ, പോസിറ്റീവ് നെഗറ്റീവ് ആക്കാൻ വേണ്ടിയാണ്. പിന്നെ ഉള്ളത് ഈ സെറ്റപ്പ്, ഇതിനെ കമ്മ്യൂട്ടേറ്റർ എന്ന് പറയും. കമ്മ്യൂട്ടേറ്റർ നിങ്ങൾ ഡിഗ്രിക്ക് പോയി പഠിക്കും, ഇപ്പം ജസ്റ്റ് അറിഞ്ഞാൽ മതി. കമ്മ്യൂട്ടറിന്റെ യൂസേജ് എന്ന് പറഞ്ഞാൽ കറണ്ട് ഡയറക്ഷൻ മാറ്റാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. കറണ്ട് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടി എന്ത് ഉപയോഗിക്കുന്നത്? കമ്മ്യൂട്ടേറ്റർ യൂസ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ചേഞ്ച് ചെയ്യണം. ഇവിടെ ഇപ്പം എനിക്ക് ആദ്യം പോസിറ്റീവ് ആക്കണം, എനിക്ക് ഇവനെ ആദ്യം എന്താക്കണം? ഇവനെ പോസിറ്റീവ് ആക്കണം. അപ്പം എന്താ ചെയ്യേണ്ടത്? ഇവന്റെ എൻഡ് നോക്കി, ഇവന്റെ എൻഡ് കണ്ടാ, ഇതല്ലേ ഇവന്റെ എൻഡ് എന്ന് പറഞ്ഞാൽ? ആണല്ലോ, ഇവന്റെ എൻഡ് ഇതാണല്ലോ. ഇവന്റെ കണക്ഷൻ ഇവിടെ പോയിക്കണ, ഇതാണ് ഇവന്റെ എൻഡ് എന്ന് പറഞ്ഞാൽ. ഇതെനിക്ക് പോസിറ്റീവ് ആവണം. ഇതിൽ ഏതാ പോസിറ്റീവ്? ഇതല്ലേ പോസിറ്റീവ്, ഇതിലെ നെഗറ്റീവ്. ഇത് പോസിറ്റീവ് ആണെങ്കിൽ ഇത് പോസിറ്റീവ് ആയിരിക്കും, ഇത് നെഗറ്റീവ് ആയതുകൊണ്ട് ഇത് നെഗറ്റീവ് ആയിരിക്കും. അപ്പൊ എനിക്ക് എ പോസിറ്റീവ് ആക്കണമെങ്കിൽ ഇതിനെ എടുത്ത് ഇവിടെ കണക്ട് ചെയ്യണം. ഇവിടെ കണക്ട് ചെയ്യണം, ഇതിനെ എടുത്ത് ഇവിടെ കണക്ട് ചെയ്യും. ഇതിനെ എങ്ങനെ എടുത്തിട്ട് ഇവിടെ കണക്ട് ചെയ്യും. അപ്പൊ എന്തായി? എ പോസിറ്റീവ് ആവും. ഇതിനെ എടുത്ത് ഇവിടെ കണക്ട് ചെയ്യുമ്പോൾ സി എന്തായി? നെഗറ്റീവ് ആയി. എനിക്ക് എ നെഗറ്റീവ് ആക്കണം. അപ്പൊ എന്ത് ചെയ്താൽ മതി? ഇതിനെ എടുത്ത് ഇവിടെ കണക്ട് ചെയ്യുക. അപ്പൊ എ എന്താവും? നെഗറ്റീവ് ആവും. ഇതെടുത്ത് ഇവിടെ കണക്ട് ചെയ്യുമ്പോൾ സി എന്താവും? പോസിറ്റീവ്. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ കറണ്ട് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? കമ്മ്യൂട്ടേറ്റർ യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു റൊട്ടേറ്റ് ചെയ്യുന്ന സാധനം കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കിയാൽ മാത്രമേ കമ്മ്യൂട്ടേറ്റർ എന്ന് പറയും, ഒരു ഡിവൈസ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇതിന്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ. ഇതിന്റെ സെറ്റപ്പ് മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി. ഓക്കെ, ഇനി ഹാൾബാക്കും ലെനാർഡും ഈ എക്സ്പെരിമെന്റ് നടത്തിയപ്പോൾ അവർക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടാവുന്ന ഫോട്ടോ കറണ്ട് 3 ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യുന്നു. ഇവിടെ ഉണ്ടാവുന്ന ഫോട്ടോ കറണ്ട് 3 ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യുന്നു. ഒന്നാമത്തത് ഇന്റൻസിറ്റി ഓഫ് ഇൻസിഡന്റ് റേഡിയേഷൻ. ഒന്നാമത്തത് എന്താണ്? ഇന്റൻസിറ്റി ഓഫ് ഇൻസിഡന്റ് റേഡിയേഷൻ. വന്നു പതിക്കുന്ന റേഡിയേഷന്റെ ഇന്റൻസിറ്റിയെ ഡിപ്പെൻഡ് ചെയ്യുന്നു.
രണ്ടാമത്തെന്ന് പറഞ്ഞാൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ബിറ്റ്വീൻ കാഥോഡ് ആൻഡ് ആനോഡ്. പൊട്ടൻഷ്യൽ ഡിഫറൻസ് ബിറ്റ്വീൻ ഇലക്ട്രോഡ്സ് ആണ് കാഥോഡ് ആൻഡ് ആനോഡ്. കാഥോഡിനും ആനോഡിനും ഇടയ്ക്കുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നു. മൂന്നാമത്തത് ഫ്രീക്വൻസി ഓഫ് ഇൻസിഡന്റ് റേഡിയേഷൻ. മൂന്നാമത്തെ എന്താണ്? ഈ വന്നു പതിക്കുന്ന റേഡിയേഷന്റെ ഫ്രീക്വൻസി. ഈ മൂന്ന് പേരെയും ആര് ഡിപ്പെൻഡ് ചെയ്യുന്നു? ഫോട്ടോ കറണ്ട് ഡിപ്പെൻഡ് ചെയ്യുന്നു. പറഞ്ഞ മനസ്സിലായോ? ഇത് എങ്ങനെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ് നമുക്ക് ഡീപ്പായിട്ട് പഠിക്കേണ്ടത്. അതാണ് ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്. ഓക്കെ, ആദ്യം ആരെ ഡിപ്പെൻഡ് ചെയ്ത് പറഞ്ഞു? ഫസ്റ്റ് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇന്റൻസിറ്റി ഓഫ് ഇൻസിഡന്റ് റേഡിയേഷൻ. എല്ലാ എക്സാം പോയിന്റ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. എന്നിട്ട് അവസാനം പറയാം എന്താണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരും. ഓക്കെ, നിങ്ങൾ പഠിക്കുമ്പോൾ എക്സാം പോയിന്റ് ഓഫ് പഠിച്ചാൽ മതി. നോട്ട് ഫുൾ അങ്ങനെയുള്ളത്. ഓക്കെ, ഓക്കെ. ഇനി ഇന്റൻസിറ്റി ഓഫ് ഇൻസിഡന്റ് റേഡിയേഷൻ. ഞാൻ ആദ്യം ആ ഇന്റൻസിറ്റി ഫ്രീക്വൻസി ഡിഫറൻസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു. ഇവിടെ നോക്കി, ഞാൻ ഒരു സോഴ്സ് ഉപയോഗിച്ചെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് മനസ്സിലാവേണ്ട ഒരു ബൾബ് ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലാവേണ്ട ഒരു ബൾബ് ഉപയോഗിച്ചു. ബൾബിന്റെ ഇന്റൻസിറ്റി എന്ന് പറഞ്ഞാൽ അതിന്റെ പവറാണ്. നിങ്ങൾക്ക് അറിയാമായിരിക്കും 6 വാട്ട് W, 6 വാട്ട്, 9 വാട്ട്, 20 വാട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. വീട്ടിൽ ഉപയോഗിക്കുന്നതൊക്കെ 9 വാട്ട്, 10 വാട്ട്, 12 വാട്ടാണ്. അപ്പൊ അതാണ് ഇന്റൻസിറ്റി എന്ന് പറഞ്ഞാൽ. 9 വാട്ട് ബൾബിനേക്കാൾ 12 വാട്ട് ബൾബിന് എന്ത് കൂടുതലാ? ഇന്റൻസിറ്റി കൂടുതലാ. കൂടുതൽ ലൈറ്റ് കിട്ടും. 18 നമ്മൾ ട്യൂബ് ലൈറ്റ് ഒക്കെ ഉപയോഗിക്കുന്നത് 18 വാട്ട്, 40 വാട്ടൊക്കെയാണ്. അതിന് വീണ്ടും ലൈറ്റ് എന്താണ്? കൂടുതലാണ്. അപ്പൊ എന്താ നമ്മുടെ ഇന്റൻസിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന സോഴ്സിന്റെ പവർ ആണ്. ഓർത്ത് പവർ ആണ്. ഓക്കെ, പവർ ചേഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞ മീനിങ് എന്താ? ഇന്റൻസിറ്റി ചേഞ്ച് ചെയ്യുന്നതാണ്. ഓക്കെ, ശരി. ഇനി രണ്ടാമത് എന്താ ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ കളർ ഒന്ന് ഓർത്താൽ മതി. ഞാൻ ഇപ്പൊ റെഡ് ലൈറ്റ് ഉപയോഗിക്കുന്നു, ഒരു സ്ഥലത്ത് വയലറ്റ് ലൈറ്റ് ഉപയോഗിക്കുന്നു. അപ്പം റെഡിന്റെ ഫ്രീക്വൻസി അല്ല വയലറ്റിനുള്ളത്. ആർക്കാ ഫ്രീക്വൻസി കൂടുതൽ? വയലറ്റിന് ഫ്രീക്വൻസി കൂടുതലാണ്, റെഡിന് ഫ്രീക്വൻസി കുറവാണ്. പറഞ്ഞ മനസ്സിലായോ? വയലറ്റ്, റെഡ്. ഓക്കെ, വയലറ്റിന് ഫ്രീക്വൻസി കൂടുതലാണ്, റെഡിന് ഫ്രീക്വൻസി കുറവാണ്. അപ്പം ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ കളർ എന്ന് ഓർത്താൽ മാത്രം മതി. ക്ലിയർ? ശരി. ഇനി ഇവിടെ നോക്കിക്കോ, ഞാൻ ആദ്യം ഇന്റൻസിറ്റി ഓഫ് ഇൻസിഡന്റ് റേഡിയേഷൻ ആണ് പഠിക്കാൻ പോകുന്നത്. ഇന്റൻസിറ്റി പറയുമ്പോൾ ബാക്കി രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസിയും ഇതിനിടയ്ക്കുള്ള പൊട്ടൻഷ്യലും കോൺസ്റ്റന്റ് ആക്കണം. ചേഞ്ച് ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പൊ എന്തൊക്കെ കോൺസ്റ്റന്റ് ആണ്? ഫ്രീക്വൻസിയും പൊട്ടൻഷ്യൽ ഡിഫറൻസ് ബിറ്റ്വീൻ ഇലക്ട്രോഡ്സിനിടയ്ക്കുള്ള എന്താണ്? പൊട്ടൻഷ്യൽ ഡിഫറൻസ്. ഇത് രണ്ടും എന്തായിരിക്കും? കോൺസ്റ്റന്റ്. ഓക്കെ, ഇത് രണ്ട് കോൺസ്റ്റന്റ് ആകണം. ഓക്കെ, അങ്ങനെ ആക്കിയിട്ട് ഞാൻ അവിടെ റിലേഷൻ പറയുന്നു. നമ്മുടെ എക്സ് ആക്സില് ഇന്റൻസിറ്റി, Y ആക്സില് ഫോട്ടോ കറണ്ട്. ഇന്റൻസിറ്റിയും ഫോട്ടോ കറണ്ട് എന്താണെന്ന് നോക്കാം നമുക്ക്. നോക്കി, ഞാൻ ആദ്യം ചെയ്യുന്ന കേസ് എന്ന് പറഞ്ഞാൽ ഇതിനിടയ്ക്കുള്ള പൊട്ടൻഷ്യൽ എന്താക്കുന്നു? ഇതിനെ പോസിറ്റീവ് ആക്കുന്നു, ഇതിനെ നെഗറ്റീവ് ആക്കുന്നു. അറിയാലേ? അത് ഇതിനെങ്ങനെ പോസിറ്റീവ് ആക്കുന്നത്? ഇതെടുത്ത് ഇവിടെ കണക്ട് ചെയ്താൽ മതി. ഇത് രണ്ടിങ്ങനെ കണക്ട് ചെയ്തു. ഓക്കെ, മറ്റേ അത് നെഗറ്റീവ് ആക്കുന്നത് ഇത് രണ്ടിങ്ങനെ കണക്ട് ചെയ്തു. അത്രേ ഉള്ളൂ. അപ്പൊ എന്തായി? അത് പോസിറ്റീവ്, ഇത് നെഗറ്റീവായി. ഓക്കെ, ഇനി ഞാൻ അവിടെ ഒരു ബൾബ് എടുത്തു. ഞാൻ ആദ്യം ഉപയോഗിച്ച ബൾബ് എന്ന് പറഞ്ഞാൽ ഒരു 9 വാട്ടിന്റെ അല്ലെങ്കിൽ 10 വാട്ടിന്റെ ബൾബ് ഉപയോഗിച്ചു. 10 വാട്ടിന്റെ ബൾബ് ഉപയോഗിക്കും. കളർ റെഡ് ആണ്. കളർ എന്താണ്? റെഡ് ആണ്. ഓക്കെ, ആ റേഡിയേഷൻ വന്ന് പതിക്കുന്നു. പതിച്ചു തുടങ്ങുന്നത് എന്ത് ചെയ്യും? ഇലക്ട്രോൺ ഇങ്ങനെ എമിറ്റ് ചെയ്തു. ഈ ഇലക്ട്രോൺ നെഗറ്റീവ് അല്ലേ? നെഗറ്റീവ് പോസിറ്റീവ് എന്ത് അട്രാക്ട് ചെയ്യും? അപ്പൊ ആനോഡ് പോസിറ്റീവ് ആണ്. ഈ ആനോഡ് ഈ ഇലക്ട്രോൺ അട്രാക്ട് ചെയ്യുന്നു. അപ്പൊ ആ ഇലക്ട്രോൺ അങ്ങോട്ട് പോകുന്നു, ആനോഡിന്റെ നേർക്ക് പോകുന്നു. അങ്ങനെ ആനോഡിൽ ആ ഇലക്ട്രോൺ എത്തുമ്പോൾ ഇവിടെ ഒരു കറണ്ട് കാണിക്കും. ഇവിടെ എന്ത് കാണിക്കും? ഒരു കറണ്ട് കാണിക്കും. ഓക്കെ, ഞാൻ ആ കറണ്ട് കൂടെ മെഷർ ചെയ്യുന്നു. അപ്പൊ ഞാൻ പറയുന്നു, നമുക്ക് ഇന്റൻസിറ്റി 10 ആണ്. ഇതാണ് 10. കാണിച്ച കറണ്ട് 5 ആണ്. കാണിച്ച കറണ്ട് എത്രയാണ്? 5 ആണ്. അപ്പൊ ഇന്റൻസിറ്റി 10 ആയപ്പോൾ കറണ്ട് എത്ര കാണിച്ചു? 5 കാണിച്ചു. ഞാൻ ഒരു പോയിന്റ് അടയാളപ്പെടുത്തി. അടുത്ത് ചെയ്യുന്ന കേസ് എന്ന് പറഞ്ഞാൽ ഇവിടെ 10 വാട്ട് ബൾബ് മാറ്റി ഞാൻ 20 വാട്ട് ആക്കി. കളർ റെഡ് തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസി മാറ്റമില്ല, ഇവിടുത്തെ വോൾട്ടേജും മാറ്റുന്നില്ല, അതൊന്നും ചേഞ്ച് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പൊ ഇന്റൻസിറ്റി മാത്രം മാറ്റി, പവർ മാത്രം മാറ്റി. ഇന്റൻസിറ്റി മാറി, കളർ മാറുന്നില്ല. ഇന്റൻസിറ്റി 20 ആക്കി. ഒരു റേഡിയേഷൻ വന്ന് പതിക്കുന്നു. ഇവിടെ വന്ന് അത് കാഥോഡിൽ വന്ന് പതിച്ചു. അവിടെ നിന്ന് ഇലക്ട്രോൺ പുറത്തു പോയി. ആ ഇലക്ട്രോൺ ആനോഡിൽ എത്തുമ്പോൾ ഇവിടെ ഒരു കറണ്ട് കാണിച്ചു. എനിക്ക് കാണാൻ സാധിച്ച കറണ്ട് എത്ര? 10. 20 ആയപ്പോൾ കറണ്ട് എത്ര കാണിക്കുന്നു? 10 കാണിക്കുന്നു. അപ്പൊ അവിടെ ഒരു പോയിന്റ് കിട്ടി.
ഇത് ഇവിടെ ഇട്ടൊരു പോയിന്റ്. ഓക്കെ, ഞാൻ വീണ്ടും എത്ര ഉപയോഗിക്കുന്നു? 30 വാട്ട് ഉപയോഗിക്കുന്നു. 30 വാട്ട് റെഡ് ഉപയോഗിച്ചു. 30 വാട്ട് റെഡ് ഉപയോഗിച്ചു. കറണ്ട് എത്ര കാണിക്കുന്നു? 15 കാണിച്ചു. കറണ്ട് എത്ര കാണിച്ചു? 15. ഇവിടെ ആയിട്ടാണ് 30 വരുന്നത് ഏകദേശം. ഇവിടെ കാണിച്ചു. അപ്പൊ ഞാൻ 3 ഡോട്ടോടെ ചേർത്ത് വരച്ചപ്പോൾ എനിക്ക് എന്താ കിട്ടിയത്? ഒരു സ്ട്രൈറ്റ് ലൈനാണ് കിട്ടിയത്. എന്താ കിട്ടിയത്? സ്ട്രൈറ്റ് ലൈൻ. അത് മാത്രമേ, ഈ റീഡിംഗ് ഒന്നും വേണ്ട നമുക്ക്. ഞാൻ സ്ട്രൈറ്റ് ലൈൻ ആണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ എന്ത് മനസ്സിലായി? എക്സ്പെരിമെന്റ് എന്ത് മനസ്സിലായി? ഇന്റൻസിറ്റി കൂടുന്നതനുസരിച്ച് ആരും കൂടുന്നു? ഫോട്ടോ കറണ്ടും കൂടുന്നു. അതാണ് നമ്മുടെ ഒബ്സർവേഷൻ എന്ന് പറഞ്ഞത്. ഇന്റൻസിറ്റി കൂടുമ്പോൾ ഫോട്ടോ കറണ്ടും കൂടുന്നു. അതിന്റെ മീനിങ് എന്താ? ഇന്റൻസിറ്റി ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഫോട്ടോ കറണ്ട്. സംഭവം കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഇന്റൻസിറ്റി ഓഫ് ഇൻസിഡന്റ് റേഡിയേഷൻ എന്ന് പറഞ്ഞു. കാര്യം മനസ്സിലായല്ലോ. ഇന്റൻസിറ്റി പറയുമ്പോൾ ഫ്രീക്വൻസി പൊട്ടൻഷ്യൽ ഡിഫറൻസ് കോൺസ്റ്റന്റ് ആക്കി വെച്ച് ഇന്റൻസിറ്റി കൂട്ടിയപ്പോൾ ഫോട്ടോ കറണ്ടും കൂടുന്നു, ഒരുപോലെ കൂടുന്നു. അപ്പൊ അതിന്റെ മീനിങ് എന്താ? ഇന്റൻസിറ്റി ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഫോട്ടോ കറണ്ട്. നമ്മളെ ഫസ്റ്റ് കൺക്ലൂഷനായി അത് കഴിഞ്ഞു.